श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां श्रीकृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये पञ्चकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं परमहरिनामपदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यानाम्ने विष्णु नमो विष्णुवदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादिवासत्यदेशधर्मि जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवेगर चंद्राय राधिकाय तदले कृष्णाय कृष्ण भक्ताय भक्ताय नमः की जय അധ്യായം 5 കൃഷ്ണാബോധത്തിൽ പ്രവർത്തനം. ഹരേ കൃഷ്ണ മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ പ്രഭുജി കാണാം പ്രഭുജി കാണാം. ഹരേ കൃഷ്ണ. അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാബോധത്തിൽ പ്രവർത്തനം. അർജുന വാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം സസി യശ്രേയേതയോരേകം തന്മേ ഭൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരൂ. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാഭൂതൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതി. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. ഇവിടെ പറഞ്ഞു ആണ് ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാളും ഉത്തമമായിട്ടുള്ളതെന്ന് പറയുന്നു. നേരത്തെ നമ്മൾ ആ പിക്ചറിൽ കണ്ടല്ലേ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താണ് അദ്ദേഹം ഒരു സന്യാസിയായിട്ട് മാറുന്നത് അല്ലെ? എല്ലാറ്റിനോടും വിരക്തി വന്നിട്ടാണ് ഇങ്ങനെ സന്യാസ വേഷമൊക്കെ ഇട്ടിട്ട് പോകുന്നത് അല്ലെ, എല്ലാം ഉപേക്ഷിച്ചിട്ട്. എന്നാലോ പിന്നീടും ആ മനസ്സിൽ നിന്ന് ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും തീരുന്നില്ല അല്ലെ. എന്താണ് ആ സ്വന്തം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് പുകവലിക്കുന്നതൊക്കെ അല്ലെ, അതിൽ എന്താണ് സംതൃപ്തി നേടുന്നത്. പിന്നെ എന്താണ് അങ്ങനെയുള്ള മൊബൈൽ ഫോൺ, അതൊക്കെ എന്താണ്, അതൊക്കെ അതിനോടൊക്കെ വിരക്തി തോന്നിയിട്ടാണ് ഇങ്ങനെ സന്യാസം എടുക്കുന്നത് അല്ലെ. എന്നാൽ ആ മനസ്സിൽ നിന്നും അത് പോകണം അല്ലെ, അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ട് യാതൊരു കാര്യമില്ല. എന്നാലോ ഗൃഹസ്ഥന്മാരായിട്ട് നമ്മൾ പഠിച്ചല്ലേ, ഗൃഹസ്ഥന്മാരായിട്ടും നമുക്ക് അവനവന്റെ ആ സ്വന്തം കർത്തവ്യം നിർവഹിച്ച് കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ഭക്തിയുടെ സേവനങ്ങളും ചെയ്യാൻ പറ്റും അല്ലെ. എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യാൻ സാധിക്കും. എല്ലാം ഉപേക്ഷിക്കണം എന്നില്ല അല്ലെ, എല്ലാം ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുക അല്ലെ. നമ്മൾ ഇന്നലെ പറഞ്ഞു എന്താണ്, നമ്മുടെ മൊബൈലിൽ അതില് ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാം, ഭഗവാനെ കുറിച്ചുള്ള ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ ഉപയോഗിക്കാം അല്ലെ. അങ്ങനെ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ എല്ലാം നമ്മൾ ഭഗവാനെ എന്താണ്, ഭഗവാനാണ് നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ, എന്താണ് ഭഗവാനാണ് എല്ലാറ്റിന്റെയും അധിപതി അല്ലെ. എല്ലാം എന്താണ് ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പൊ എല്ലാറ്റിന്റെയും അധികാരി ആരാണ്? ഭഗവാനാണ് അല്ലെ. നമ്മൾ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും, എന്ത് ദാനം ചെയ്യുന്നുണ്ടെങ്കിലും, എന്ത് തപസ് ചെയ്യുന്നുണ്ടെങ്കിലും ഒക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭക്താരാം യജ്ഞം തപസ്സ സർവ്വലോകമഹർജൻ പറഞ്ഞു. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവ് ഭഗവാനാണെന്ന് പറയുന്നു. ഭഗവാൻ തന്നെ വേറൊരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യത്കരോഷി യദസ്നാസി യജ്ജുഘോഷിതദാസ് തപസ്യസ്യ കൗന്ദേയ തത് പുരുഷമുദ. നീ എന്ത് ചെയ്യുന്നുണ്ടോ, എന്ത് ദാനം ചെയ്യുന്നുണ്ടോ, എന്ത് തപസ് ചെയ്യുന്നുണ്ടോ, എന്ത് ഭക്ഷിക്കുന്നുണ്ടോ, എല്ലാം എന്താണ് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ആ തൻ്റെതാണെന്നുള്ള ആ ഒരു ബോധത്തില് ആ നൃഗമഹാരാജാവ്, നൃഗൻ എന്ന പേരിലുള്ള ഒരു മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം
ഇതൊക്കെ തൻ്റെതാണെന്നുള്ള ബോധത്തോടു കൂടി ദാനം ചെയ്യുകയുണ്ടായി. ഇതൊക്കെ തൻ്റെതാണെന്നുള്ള ബോധത്തിൽ ഭഗവാന്റേതാണെന്നുള്ള ബോധം വേണം നമുക്കല്ലേ. നമ്മുടേതായിട്ട് യാതൊന്നുമില്ല. നമ്മള് ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മളുടെയായിട്ട് എന്താ ഉള്ളത്? ഒന്നുമില്ല അല്ലെ. ഈ ശരീരം നമ്മളുടേതാണെന്ന് പറയല്ലേ, നമ്മളുടെയാണോ? നമ്മൾ പഠിച്ചു പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ശരീരം അല്ലെ. അപ്പോ അത് അതിൽ തന്നെ ഇല്ലാതാവുന്നു അല്ലെ, പഞ്ചഭൂതത്തിൽ തന്നെ ഈ ശരീരം നശിക്കുന്നു. അപ്പൊ നമ്മുടേതായിട്ട് സ്വന്തമായിട്ടൊന്നും ഇല്ല അല്ലെ. നമുക്ക് കുറച്ച് എന്താ ഉള്ള അഹങ്കാരം അല്ലെ, നിത്യഹങ്കാരം ഉണ്ട്. നമ്മളതാണ് ഇതൊക്കെ അല്ലെ. എന്റെ അല്ലെ, എന്ത് നോക്കിയാലും ഇപ്പം കാണാം അല്ലെ. എന്താണ് ഐഫോണ് അല്ലെ, ഐപാഡ് എല്ലാം എന്താണ് അങ്ങനെയാണ് പറയാ അല്ലെ. എല്ലാം നമ്മളേതാണെന്നുള്ള ഇതാണ് അല്ലെ. അപ്പൊ എല്ലാം ഭഗവാന്റേതാണ്. അപ്പൊ ഇവിടെ എന്താണ് നൃഗമഹാരാജാവ് നൃഗമഹാരാജാവിനും അങ്ങനെ ഒരു ബോധമാണ് ഉണ്ടായിരുന്നത്. എല്ലാം തൻ്റെതാണ്. അങ്ങനെ ഒരിക്കല് ശ്രീമദ് ഭാഗവതത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നൃഗമഹാരാജാവ് ഒരിക്കല് ബ്രാഹ്മണർക്കൊക്കെ പശുവിനെ ദാനം ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു പശുവിനെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അയാൾ അതിനെ കൊണ്ടുപോയി വീട്ടില് അവിടെ തൊഴുത്തിൽ കെട്ടി. എന്നാല് അത് അവിടുന്ന് കയറ് പൊട്ടിച്ചിട്ട് അത് വീണ്ടും ആ നൃഗരാജാവിന്റെ ആ കൊട്ടാരത്തിൽ തന്നെ പോവുകയുണ്ടായി. അവിടെയുള്ള ആ ഗോശാലയിൽ തന്നെ പോവുകയുണ്ടായി. തിരിച്ച് ഇത് രാജാവ് അറിഞ്ഞിരുന്നില്ല. അപ്പൊ പിറ്റേ ദിവസവും ആ പശുവിനെയൊക്കെ ദാനം ചെയ്യുന്ന സമയത്ത് ഈ പശുവിനെയും പിടിച്ചിട്ട് വേറൊരു ബ്രാഹ്മണന് ദാനം ചെയ്യുകയുണ്ടായി. അപ്പോ ആ ബ്രാഹ്മണൻ തലേ ദിവസം കൊണ്ടുപോയ ആ ബ്രാഹ്മണൻ തന്റെ പശുവിനെ കാണാൻ അന്വേഷിച്ച് വീണ്ടും കൊട്ടാരത്തിലേക്ക് വരുമ്പോഴുണ്ട് വേറൊരു ബ്രാഹ്മണൻ തന്റെ അതേ പശുവിനെ എടുത്തിട്ട് പോകുന്നു. അപ്പൊ അവര് തമ്മിൽ തർക്കമായി. ഇതെന്റെ പശുവാണ്, ഇത് എനിക്ക് ഇന്നലെ രാജാവ് ദാനമായിട്ട് തന്നതാണ്, ഇതെനിക്ക് വേണം എന്ന് പറഞ്ഞ് അവർ തമ്മിൽ തർക്കമുണ്ടായി. അപ്പൊ ഇതിന് രാജാവ് ഇടപെട്ടു. രാജാവ് പറഞ്ഞു, ആ പശുവിനെ കൊടുത്തേക്കും, നിനക്ക് അതിന് പകരം 10 പശുവിനെ അല്ല 100 പശുവിനെ വേണ്ടെങ്കിലും തരാം, നീ അതിനെ ആ ബ്രാഹ്മണന് കൊടുക്കണം, അത് ഇന്നലെ അയാൾക്ക് കൊടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോ അയാൾ ഒന്നിനും തയ്യാറായില്ല. അതുപോലെ തന്നെ മറ്റേ ബ്രാഹ്മണനോട് പറഞ്ഞു, തലേ ദിവസം കൊണ്ടുപോയ ബ്രാഹ്മണനോട് പറഞ്ഞു, നിനക്ക് വേറെ അതിന് പകരമായിട്ട് ധാരാളം പശുക്കളെ തരാം, അതിനെ നീ ഉപേക്ഷിച്ചേക്കൂ, ഇത് ഞാൻ ഇന്ന് വേറെ ആൾക്ക് കൊടുത്തുപോയി എന്ന് പറഞ്ഞു. എന്നാൽ ആ ബ്രാഹ്മണനും അതിന് തയ്യാറായില്ല. അങ്ങനെ രണ്ടുപേരും തർക്കമായി. അവസാനം അവർ രണ്ടുപേരും കൂടി രാജാവിനെ ശപിക്കുകയുണ്ടായി. രാജാവിനോട് പറഞ്ഞു, നിങ്ങളൊരു പല്ലിയായി മാറട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വലിയ ഭീകരനായ ഒരു പല്ലിയായി മാറുകയുണ്ടായി ആ നൃഗരാജാവ്. അങ്ങനെ ഒരു പൊട്ടക്കിണറ്റില് അത് അനേക കാലം അവിടെ കിടക്കുകയുണ്ടായി. ഒരിക്കലേ ആ കൃഷ്ണനും കൂട്ടുകാരൊക്കെ അവിടെ പന്ത് കൊണ്ട് കളിച്ചിരിക്കുമ്പോൾ ആ പന്ത് പോയിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ വീഴുകയുണ്ടായി. അപ്പോ അവിടെ പോയിട്ട് ആ പന്തെടുക്കുന്നതിൻ്റെ കാണുകയുണ്ടായി അവർ വലിയൊരു പല്ലിയെ. അങ്ങനെ കൃഷ്ണനെ അറിയിക്കുകയുണ്ടായി. അങ്ങനെ കൃഷ്ണൻ പോയിട്ട് ആ പല്ലിയെ എന്താണ് അതിൽ നിന്നും ആ മോചനം നൽകിയുണ്ടായി. ആ പല്ലിയുടെ ആ ശരീരത്തിൽ നിന്നും ആ ജന്മത്തിൽ നിന്നും ആ നൃഗരാജാവിന് മോചനം നൽകിയുണ്ടായി. അപ്പോ എന്താണ് ആ ഭഗവാനെ മറന്നുകൊണ്ടിട്ടാണ് ദാനങ്ങളൊക്കെ ചെയ്താല്. നമ്മൾ ബലിമഹാരാജാവിന്റെ കാര്യത്തിൽ ഇത് കേട്ടിട്ടുണ്ട് അല്ലെ. ബലിമഹാരാജാവിനും എന്താണ് തൻ്റെതാണ് ഇതൊക്കെ എന്നുള്ള ആ ഒരു എന്താണ് ഇതുണ്ടായിരുന്നു, ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. തൻ്റെതാണ് ഇതൊക്കെ, എല്ലാം തൻ്റെതാണെന്നുള്ള. അങ്ങനെയാണ് വാമനദേവൻ ചെറിയൊരു കുട്ടിയായിട്ട് വന്നപ്പോൾ ബലിമഹാരാജാവ് പറയുകയുണ്ടായി, എന്താണ് എന്ത് വേണമെങ്കിലും തരാം അല്ലെ. വലിയ യജ്ഞങ്ങളൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് ദാനങ്ങൾ കൊടുക്കുന്നത് അല്ലെ. യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ട് അതിന് അവസാനം ദാനങ്ങളൊക്കെ ചെയ്യും, അങ്ങനെയാണ് യജ്ഞങ്ങൾ പൂർത്തിയാവുക എന്നൊക്കെ പറയല്ലേ. അപ്പൊ അങ്ങനെ ദാനങ്ങൾ ചെയ്യുമ്പോൾ അവിടെ വന്നപ്പോൾ പറഞ്ഞു, ഇനി വേറൊരാളടുത്ത് എൻ്റെ അടുക്ക വന്ന ഈ ബലിമഹാരാജാവിന്റെ അടുക്ക വന്ന ഒരാള് വേറൊരാളുടെ അടുത്ത് പോകേണ്ടി വരരുത്. അപ്പോ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഈ 3 അടി കൊണ്ട് നിനക്കൊന്നും ആവില്ല, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, നിനക്ക് വേണ്ടുന്നത്ര തരാം, ജീവിതകാലം മുഴുവനും വേണ്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വാമനദേവനോട് പറയുകയുണ്ടായി. അപ്പൊ വാമനദേവൻ പറഞ്ഞു, ഈ 3 അടി കൊണ്ട് തൃപ്തിപ്പെടാത്ത ഒരാള് 3 ലോകങ്ങൾ കിട്ടിയാലും ഒരിക്കലും തൃപ്തിപ്പെടുകയില്ല എന്ന് പറയുകയുണ്ടായി. അപ്പോ അങ്ങനെ ബലിമഹാരാജാവ് ഒക്കെ തൻ്റെതാണെന്നുള്ള ഒരു ബോധത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം പിന്നീട് ഭഗവാൻ ആ 3 അടി അളന്നെടുക്കുകയുണ്ടായി അല്ലെ. കാരണം ആ അഹങ്കാരം കുറക്കുന്നത്, ഭക്തന്റെ അഹങ്കാരം ഇല്ലാതാക്കുന്നത്. എന്നല്ല ഇവിടെ പൊതുവെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താണ് ആ ബലിമഹാരാജാവ് നല്ലൊരു ചക്രവർത്തിയായിരുന്നു, അതിനെ ഭഗവാൻ വന്നിട്ട് ചവിട്ടി താഴ്ത്തുകയുണ്ടായി പാതാളത്തിലേക്ക്, നിലം പറഞ്ഞിട്ടല്ലേ. അല്ല, ആ വാമൻ അവതാരം വന്നിട്ട് ആ ബലിമഹാരാജാവിന് എന്താണ് അനുഗ്രഹങ്ങൾ കൊടുക്കുകയുണ്ടായത്. എന്താണ് അടുത്ത ജന്മം, അടുത്ത മന്വന്തരം വരുമ്പോൾ ആ ബലിമഹാരാജാവാണ് അടുത്ത ഇന്ദ്രനായിട്ട് വരുന്നത്. ഇപ്പോഴും ആ ഇന്ദ്രന്റെ എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള സുതലം എന്ന ലോകത്തില് അവിടെ ആ ബലിമഹാരാജാവ് വാണരുളുന്നു. അവിടെ തന്നെ വാമനദേവൻ
അതിന്റെ കാവൽക്കാരനായിട്ട് അവിടെ നിൽക്കുന്നു. ഒരു ഗേറ്റ് കീപ്പറായിട്ട് ഭഗവാൻ തന്നെ ആ ബലിമഹാരാജാവിന്റെ അവിടെ സംരക്ഷണത്തിനായി നിൽക്കുന്നു. അപ്പോ എന്താണ് ചെയ്തത്? അനുഗ്രഹം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇനി അടുത്ത മന്വന്തരത്തില് ആരാണ് ഇന്ദ്രനാവും? ഈ ബലിമഹാരാജാവ്. അപ്പൊ ഒരിക്കലും ചവിട്ടിത്താഴ്ത്തിയല്ല, ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ് അതൊക്കെ. അപ്പൊ എന്താണ്? തന്റെ ശിരസ് അവിടെ ഭഗവാന്റെ മുന്നിൽ നമിക്കുകയുണ്ടായി. തന്റെ അഹങ്കാരങ്ങളൊക്കെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ട് ആ ബലിമഹാരാജാവ് ഭഗവാന്റെ മുന്നിൽ സറണ്ടർ ആവുകയാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ എന്താണ്, നമ്മളും അതുപോലെ എന്തെന്ത് ദാനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒക്കെ എന്താണ്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം അല്ലെ. അല്ലെ അതിൽ നിന്നൊക്കെ നമ്മൾ കർമ്മഫലങ്ങള് അനുഭവിക്കേണ്ടി വരും. സന്യാസി യോനദ്വേഷ്ടീന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യും. അപ്പോ കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി എന്ന് ഭഗവാനോട് പറയുന്നല്ലേ. അപ്പോ അങ്ങനെയുള്ള ആള് ബന്ധങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാവുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യും എന്ന് പറയുന്നു. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തോ മയോഗത യോഗയുക്തോ മുനിർ ബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭഗവത് സേവനത്തിൽ ഏർപ്പെടാത്ത ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പോ ഇതെന്താ പറയുന്നത്? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ കണ്ടു അല്ലെ, ആ സന്യാസിയെ എല്ലാം ഉപേക്ഷിച്ചല്ലേ, എന്നാല് ആ ഭക്തിയുത സേവനങ്ങൾ ഭഗവാനെ കുറിച്ച് മറന്നു പോകുന്നല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താ പറയുന്നത് ഇവിടെ? ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല എന്ന് പറയുന്നല്ലേ. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും അല്ലെ. ഭഗവാൻ പറയുന്നു ഭക്തിയാമാം അഭിജാനതി, ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയൂ. അപ്പം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എല്ലാം ഭക്തിയിലൂടെ മാത്രമേ കഴിയുള്ളൂ. ഇവിടെ ശ്രീല പ്രഭുപാദർ അല്ലെ, ശ്രീല പ്രഭുപാദർ എപ്പോഴും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരുന്നു. ആ പ്രഭുപാദർ ദിവസത്തില് 2 മണിക്കൂറൊക്കെയാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്താണ്, ഒരു 10 മണി മുതൽ 12 മണി വരെയൊക്കെ ഉറങ്ങിയിട്ട് വീണ്ടും എന്താണ് പലതരത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ വിവർത്തനം ചെയ്യുന്നതിനും മറ്റുമായിട്ട് എന്താണ് അതിനായിട്ട് ചെലവഴിച്ചിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ പരമഹംസരാണ് ആ പ്രഭുപാദര്. ഒരിക്കലെ ശിഷ്യൻ എന്താണ് രാത്രിയിലെ ശിഷ്യൻ ഉറങ്ങാതെ കിടക്കുന്നിട്ട് പ്രഭുപാദര് ശിഷ്യനെ വിളിപ്പിക്കുകയുണ്ടായി. അപ്പൊ പ്രഭുപാദര് ചോദിച്ചു, എന്താണ് ഉറങ്ങാത്തത്, എന്തൊക്കെ ചോദിച്ചാൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രഭുപാദര് പറഞ്ഞു, എന്താണ് പ്രഭുപാദരോട് പറഞ്ഞു, അങ്ങ് പരമഹംസരല്ലേ, അങ്ങക്ക് ഉറങ്ങണ്ടേ. അപ്പൊ പ്രഭുപാദർ ചോദിക്കണ്ടായി, എന്തുകൊണ്ട് നിനക്കും പരമഹംസരായിക്കൂടാന്ന് ചോദിക്കണ്ടായി. അപ്പൊ എന്താണ് ആ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ടാണ് കൂടുതൽ സമയവും ചെലവഴിച്ചിട്ടുള്ളത്. അങ്ങനെ എത്രയോ എന്താണ് ആ ദിവസങ്ങൾ ഉറങ്ങാതെ ഒക്കെ ഉണ്ടാക്കിയതാണ് ഈ ശ്രീമദ് ഭാഗവതത്തിന് വിവർത്തനവും ഭാവാർത്ഥവും ഭഗവത്ഗീതക്ക് അനേകം ഭാഷകൾ തർജ്ജമ ചെയ്തു. അങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങൾ തർജ്ജമ ചെയ്തു. അപ്പൊ അത്രയും ഭക്തിയുത സേവനത്തിനായിട്ട് മാറ്റിവെച്ചു. തന്റെ ആവശ്യങ്ങളൊക്കെ കുറച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുകയുണ്ടായി. ബ്രഹ്മണ്യാദായ കർമാണി സംഘം തക്തോ കരോതിയ ലിപ്യതേന സപേന പത്മപത്ര വിമാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷനെ സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഇവിടെ എന്താ പറയുന്നത്? ഒന്നിലും ആസക്തിയില്ലാത്ത എല്ലാറ്റിന്റെയും ഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യം അനുഷ്ഠിക്കുന്ന ഒരാളെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കില്ല എന്ന് പറയുന്നല്ലേ. ഉദാഹരണമായിട്ട് എന്താ പറയുന്നത്? താമരയുടെ ഇലകളല്ലേ, അതില് വെള്ളത്തുള്ളികൾ ഉണ്ടായാലും അതിനെ ആ ഇലയെ നനയ്ക്കില്ല അല്ലെ. അത് അവിടെ തന്നെ അതിന്റെ മുകളിൽ തന്നെ കിടക്കും, എന്നാൽ അതിനെ നനയ്ക്കില്ല. എന്നാൽ നമ്മളൊരു പേപ്പറിലോ ഒരു തുണിയിലോ ഒക്കെ വെള്ളം ഒഴിച്ച് നോക്കിയാലോ അതൊക്കെ നനയും അല്ലെ. ഈ താമര ഇലയില് ഒരിക്കലും വെള്ളം അതിനെ ബാധിക്കുന്നില്ല അല്ലെ. അതുപോലെ എന്താണ് ആ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കുകയില്ലെന്ന് പറയുന്നു. യുക്ത കർമ്മഫലം തത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളാൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോ ഒരു
ഭക്തൻ അല്ലെ, അങ്ങനെയുള്ള ഒരു ഭഗവാന്റെ പ്രിയ ഭക്തൻ എന്താ ചെയ്യാ, എല്ലാ കർമ്മഫലങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നല്ലേ, എന്തിൻ്റെ ഒന്നും ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നല്ലേ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാലോ ഈശ്വരനിൽ വിശ്വാസമില്ലാത്തവരല്ലേ, ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവനോ തന്റെ കർമ്മഫലങ്ങളിലൊക്കെ അത്യാഗ്രഹിയാകല് അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ കൂടുതൽ കൂടുതൽ എന്താണ് അത് ആഗ്രഹങ്ങൾ വെച്ച് അങ്ങനെ വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു അല്ലെ. ഭക്തൻ എന്താണ് വിചാരിക്കുക, തന്റെ ആ കർത്തവ്യം ചെയ്യുക അല്ലെ, അതിന്റെ ഫലം ഭഗവാൻ തരും അല്ലെ. നമ്മള് പരിശ്രമിക്കുക, നമ്മളെ കർമ്മം ചെയ്യുക അല്ലെ, അതിന്റെ കർമ്മം എന്താണ്, അതിന്റെ റിസൾട്ട് ഭഗവാൻ തരും അല്ലെ, ഇതിന് ഇതാക്കും അല്ലെ. എന്നാലും ഈശ്വരന് വിശ്വാസമില്ലാത്ത ആള് അത്യാഗ്രഹം കൊണ്ട് ഇതിന്റെ പിന്നാലെ നടന്ന് വീണ്ടും വീണ്ടും ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ തിർഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോ ഇവിടെ പറയുന്നു ഭഗവാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്, ശരീരസ്ഥനായ ആത്മാവ് എന്താണ് ഈ പുരത്തിന്റെ ഉടമസ്ഥ അല്ലെ, എന്താണ് നമുക്കറിയാം കണ്ണ്, മൂക്ക്, നാക്ക്, അങ്ങനെ 9 നവദ്വാരങ്ങൾ ഉണ്ട് അല്ലെ. അപ്പൊ അതിന്റെ ഉടമസ്ഥൻ എന്താണ്, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. അപ്പൊ എന്താണ് പിന്നെ ആവുന്നത്, ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഭൗതിക പ്രകൃതിയില് 3 ഗുണങ്ങളുണ്ട്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇവയാണ് നമ്മളെ ബാധിക്കുന്നത്. അപ്പം നമ്മളെ സ്വാധീനിക്കുന്നത് ഈ 3 ഗുണങ്ങളാണ്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ തരത്തിലുള്ള ആ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ആ 3 ഗുണങ്ങളെ കുറിച്ചിട്ട് ഒരു അധ്യായം തന്നെ ഉണ്ട്. 14-ാമത്തെ അധ്യായത്തിൽ വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ ആ ഭക്ഷണ രീതി, അങ്ങനെയുള്ളവരുടെ ആരാധന രീതിയെ കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ഠാസ്തത്പരായണ ഗച്ഛന്ത പുനരാവർത്തിം ജ്ഞാനനിർധുത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പോ നമ്മളെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം അല്ലെ. അങ്ങനെ ആകുമ്പോൾ എല്ലാം പരിപൂർണ ജ്ഞാനത്താല് എല്ലാ സംശയങ്ങളും ഒഴിഞ്ഞിട്ട് ഭക്തിമാർഗത്തിൽ മുന്നേറുന്നു അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു, നമുക്ക് ആദ്യമായിട്ട് വേണ്ടുന്നത് വിശ്വാസമാണ് അല്ലെ. ഭഗവാന്റെ ഈ ഭഗവത്ഗീത പോലുള്ള ശാസ്ത്രങ്ങളിലൊക്കെ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. അത് ഭഗവാന്റെ വാക്കുകളാണല്ലേ. നമ്മൾ ഇന്നലെ പഠിച്ചു, എത്രയോ 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ ജ്ഞാനം, അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം ഭഗവാൻ ആ വ്യവസാന സൂര്യദേവന് ഉപദേശിച്ചു കൊടുത്തു നമ്മൾ കേട്ടല്ലേ. അപ്പൊ ഇത് എത്രയോ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലെ. എന്താണ് ആ പല ആൾക്കാരും, മോട്ടിവേഷന്റെ ആൾക്കാരൊക്കെ അവരൊക്കെ പറയും എന്താണ്, ലോകത്തിലെ തന്നെ ആദ്യത്തെ മോട്ടിവേഷണൽ ആയിട്ടുള്ള ആ കാര്യങ്ങൾ ഭഗവാനാണ് പറഞ്ഞു കൊടുത്തത് അർജുനൻ എന്ന് പറയും. അങ്ങനെയുള്ള ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്ന് പറയും. അവരൊക്കെ എന്റെയൊക്കെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹമൊക്കെ വേറൊരു വിഭാഗത്തിൽപ്പെട്ട, എന്നാലോ അദ്ദേഹം ഇങ്ങനെ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ എടുക്കാൻ പോയാൽ പറയും ഇങ്ങനെ ഭഗവത്ഗീതയിലെ കാര്യങ്ങളും നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ എന്താണ് ആ അർജുനൻ അല്ലെ, അർജുനൻ അങ്ങനെ ആ വിഷാദവാനായിരിക്കുമ്പോൾ ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ട് എന്താണ് അർജുനനെ ആ എല്ലാ ഉണർവും എല്ലാം വിശ്വാസവും എല്ലാം നൽകിയിട്ടുണ്ടായി അല്ലെ. അപ്പൊ അതത്രയും പ്രധാനപ്പെട്ടത്. അപ്പൊ നമുക്ക് വിശ്വാസമാണ് ഒന്നാമതായിട്ട് വേണ്ടുന്നത് അല്ലെ. ഭഗവാന്റെ ഈ ശാസ്ത്രത്തിലൊക്കെ വിശ്വാസം ഉണ്ടായിരിക്കണം. എല്ലാം നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുമെന്ന് പറയുന്നു. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിശ്ചൈവശപേച്ച പണ്ഡിത സമദർശിന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളിനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പോ ഒരു യഥാർത്ഥ ജ്ഞാനമുള്ള പണ്ഡിതൻ എന്താണ്, എല്ലാവരെയും ഒരേ ദൃഷ്ടിയോടെ കാണുന്നു, സമദൃഷ്ടിയോടെ കാണുന്നു അല്ലെ. എന്താണ്, ഒരു ബ്രാഹ്മണനെ ഇവിടെ നിങ്ങൾക്ക് കാണാം പിക്ചറിന്, ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളിനെയും എല്ലാവരെയും സമദൃഷ്ടിയോടെയാണ്
ഒരു വിനയാനിതനായ പണ്ഡിതൻ വീക്ഷിക്കുന്നത്. എന്താണ് ആ പണ്ഡിതൻ കാണുന്നത്? ഇവരുടെയൊക്കെ ഉള്ളിലുണ്ട് ഭഗവാൻ പരമാത്മാവായിട്ട്. പശുവിന്റെയും ബ്രാഹ്മണന്റെയും ആനയുടെയും നായയുടെയും ചണ്ടാളിന്റെയും എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനെ കാണാൻ സാധിക്കും. ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട് അല്ലെ. ഭഗവാൻ പറയുന്നു സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമുഖം. സർവസ്യജാഹ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട്, പരമാത്മാവായിട്ടിരിക്കുന്നു. അപ്പോ അവരുടെയൊക്കെ ഉള്ളിൽ ആ ഭഗവാനെയാണ് കാണുന്നത്. യഥാർത്ഥമായിട്ടുള്ള ഒരു അറിവും വിനയമുള്ള എന്താണ് ആ പണ്ഡിതൻ, വിനയാനിതനായ പണ്ഡിതൻ, ജ്ഞാനമുള്ള പണ്ഡിതൻ വീക്ഷിക്കുന്നത് എല്ലാവരെയും സമദൃഷ്ടിയോടെയാണ്. എന്തുകൊണ്ടാണ്? എല്ലാവരുടെ ഉള്ളിലും ഭഗവാനെ കാണാൻ സാധിക്കുന്നത് അല്ലെ. നമ്മള് എല്ലാ സഹജീവികളോടൊക്കെ നമ്മള് എന്താണ് ആ ദയ കാണിക്കണം, അനുകമ്പ കാണിക്കണം എന്നാ പറയാ. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ടല്ലേ. മൃഗങ്ങളുടെ ഒക്കെ ഹൃദയത്തിലും ഒക്കെ ഭഗവാൻ ഉണ്ടല്ലേ. നമ്മളപ്പോ എന്താണ് ആ മൃഗങ്ങളെയൊക്കെ എന്താണ് അതിനും എന്താണ് കുടുംബവും ഒക്കെ ഉണ്ട് അല്ലെ, കുട്ടികളും എല്ലാം ഉണ്ട് അല്ലെ. അപ്പൊ അതിനെയൊക്കെ നമ്മള് എന്താണ് ആ ഒരു നല്ല രീതിയിൽ കാണണം അല്ലെ. അതിനൊക്കെ എന്താണ് നമുക്കറിയാം. ഇന്ന് എന്താണ് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാറില്ല. അപ്പൊ അതിനൊക്കെ നമ്മൾ ഇന്നലെ അവരുടെയൊക്കെ ഉള്ളില് ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്. നപ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ അനുദിചേത പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കൂ, ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അപ്പോ ആഹ്ലാദമുണ്ടാകുമ്പോൾ അമിതമായിട്ട് ആഹ്ലാദിക്കൂല അല്ലെ. ആനന്ദമുണ്ടാകുമ്പോൾ അമിതമായിട്ട് ആഹ്ലാദിക്കൂല. ആനന്ദകരമില്ലാത്ത ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ കൂടുതൽ ദുഃഖാവിഷ്ടനാവുകയോ ഒന്നും ചെയ്യാതെ എപ്പോഴും സമചിത്തനായി സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി എന്താണ് പരിഭ്രമിക്കാതെ ദൈവശാസ്ത്രജ്ഞാനിയായി അല്ലെ. ഭാഗവതം, ശ്രീമദ് ഭാഗവതം അതിനൊക്കെ ഫോളോ ചെയ്തിട്ട് ജീവിക്കുന്ന ആളെന്താണ് ഭൗതിക അതീതൻ തന്നെയാണെന്ന് പറയുന്നു. ഈ ഭൗതിക ലോകത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിലും അവർക്ക് അതിനും എന്താണ് ആധ്യാത്മിക തലത്തിലാണ് അവർ ജീവിക്കുന്നത്. ഈ ഭൗതിക ലോകത്ത് കാണപ്പെടും എന്താ മറ്റുള്ളവർ കാണുമ്പോൾ അവർ ഈ ഭൗതിക ലോകത്ത് തന്നെയാണ്. അവര് എപ്പോഴും ഭഗവാനുമായിട്ട് ആ സമ്പർക്കം പുലർത്തി ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് അവര് ജീവിക്കുന്നത്. പ്രഭുപാദരെ കാണാം എപ്പോഴും എന്താണ് ആ ശിഷ്യന്മാരുമായിട്ട് എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞ് അതിൽ ആനന്ദം കൊണ്ടിരുന്നു. എപ്പോഴും ഭഗവാനെ കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നത്. നേരത്തെ കണ്ടു നിങ്ങളല്ലേ ആ ജപ വെച്ചപ്പോൾ സ്റ്റാൻഡിങ് വെച്ചിട്ടുണ്ടായിരുന്നു പ്രഭുപാദർ. അതിൽ നിങ്ങൾക്ക് കാണാം വിഗ്രഹങ്ങൾ, ഓരോരോ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലുള്ള വിഗ്രഹങ്ങൾ. അതൊക്കെ എന്താണ് ആ അണിയിച്ചൊരുക്കിയിട്ടുള്ള ആ ഭക്തന്മാരുടെ അവരുടെ സേവനങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് പ്രഭുപാദർക്ക് ഓരോരോ വിഗ്രഹങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ആ വിഗ്രഹങ്ങളോട് ചോദിക്കും പ്രഭുപാദര്, നിങ്ങൾക്ക് പ്രസാദമൊക്കെ ലഭിക്കുന്നില്ലേ, പൂജകളൊക്കെ ചെയ്യുന്നില്ലേ എന്ന് ആ വിഗ്രഹങ്ങളോട് പ്രഭുപാദര് ചോദിക്കും. അവിടെയുള്ള സേവനങ്ങൾ എങ്ങനെയുണ്ടെന്ന് പ്രഭുപാദർക്ക് ആ വിഗ്രഹങ്ങളിൽ നിന്ന് അതിന്റെ ആ അണിയിച്ചൊരുക്കിയിട്ടുള്ളതും അതിന്റെ ആ മുഖത്ത് നോക്കുമ്പോൾ പ്രഭുപാദർക്ക് മനസ്സിലാകും എത്രമാത്രം സേവനമുണ്ട്, എത്രമാത്രം ഭക്തിയുണ്ട് ഇവിടെയുള്ള ആ ഭക്തന്മാർക്ക് എന്ന്. പ്രഭുപാദർക്ക് കുറെ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ല പ്രഭുപാദര് അതിലൊന്നും അമിതമായിട്ട് ദുഃഖിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഭഗവാനെ സമർപ്പിക്കുക ചെയ്തത്. എല്ലാം എന്താണ് ബോംബെയിൽ ജുഹു ടെമ്പിളൊക്കെ എടുക്കുന്ന സമയത്ത് അവിടെ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്താണ് ആ പ്രഭുപാദരിൽ നിന്ന് അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചിട്ട് അവിടെ സ്ഥലം കൊടുക്കാത്ത ഒരാള് എന്താണ് ആ പ്രഭുപാദരെ ചീറ്റ് ഒക്കെ ഉണ്ടായി. അപ്പൊ എന്നിട്ടും എന്താണ് പ്രഭുപാദര് എന്താണ് അതിന് കേസും ഇതൊക്കെ പോയി. എന്നാലും പ്രഭുപാദര് ഭഗവാനോടും പറയുകയുണ്ടായി. ഭഗവാന് അവിടെ രാധാകൃഷ്ണന്മാർക്ക് രാധാരാസ്ബിഹാരിക്ക് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രം നിർമ്മിക്കാനാണ്, അല്ലാണ്ട് പ്രഭുപാദരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. പ്രഭുപാദർ പറഞ്ഞു ഞാനിവിടെ ഭഗവാന് വേണ്ടിയിട്ട് രാധാരാസ്ബിഹാരിക്ക് വേണ്ടിയിട്ട് ഒരു ടെമ്പിള് നിർമ്മിക്കുമെന്ന് ഞാൻ ഭഗവാന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ തന്നെ അത് സാധിച്ചു തരുന്നത് എന്ന് പറയുന്നുണ്ടായി. അവസാനം ആ കേസിലൊക്കെ അവര് തോൽക്കുകയുണ്ടായി. അങ്ങനെ പ്രഭുപാദർക്ക് തന്നെ ആ സ്ഥലമൊക്കെ ലഭിക്കുകയുണ്ടായി. ധാരാളം ഗുണ്ടകളെയൊക്കെ വെച്ചിട്ട് അവരൊക്കെ എന്താണ് ആ ഡിവോട്ടീസിനൊക്കെ ആക്രമിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോഴും ഒക്കെ പ്രഭുപാദരെയും ഒക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ടായി. ധാരാളം വിഷമങ്ങൾ നേരിട്ടുണ്ടായിരുന്നു. മായാപ്പൂര്, കൽക്കത്തയിലെ മായാപ്പൂർ ക്ഷേത്രങ്ങൾ എടുക്കുമ്പോൾ ധാരാളം എന്താണ് നക്സൈറ്റുകൾ പോലുള്ള ആൾക്കാരിൽ നിന്നൊക്കെ ആക്രമണം ഉണ്ടായി. അവരൊക്കെ എന്താണ് വിദേശത്തുള്ള ഭക്തന്മാരുടെ പൈസയും മറ്റു വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകും. അങ്ങനെ ധാരാളം ഉപദ്രവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും വൃന്ദാവനത്തിലായാലും വൃന്ദാവനത്തിലും ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ അതിന്റെ പേരിലും എന്താണ് കുറെ കേസും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പ്രഭുപാദരൊക്കെ ഭഗവാനെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഭഗവാനോട്
ഭഗവാന് വേണ്ടിയിട്ടുള്ള ഈ സേവനങ്ങളാണ് ചെയ്യുന്നത്. തന്റെ സ്വന്തം കാര്യത്തിനായിട്ട് യാതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല പ്രഭുപാദർ. എല്ലാം ഭഗവാന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതും എല്ലാം. അതുകൊണ്ട് തന്നെ അതിലൊക്കെ പ്രഭുപാദർ വിജയിക്കുണ്ടായി. ദേഹി സംസ്പർശജാ ഭോഗാ ദുഃഖായോനേയ ഏവതി ആത്യന്തവന്ത കൗന്ദേയ തേഷൂരമതേ ബുധ. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രീയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യവും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായി ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിലൊന്നും പങ്കുകൊള്ളാറില്ല. ഈ ഭൗതിക ലോകത്തിലുള്ള ദുഃഖങ്ങളിലൊന്നും പങ്കുകൊള്ളാറില്ല. എന്താണ് നമ്മൾ പഠിച്ചല്ലേ? നമ്മളൊക്കെ ശരീരമല്ല ആത്മാവാണെന്ന് പഠിച്ചല്ലേ? ഈ ശരീരത്തിനെ സംബന്ധിക്കുന്നതാണ് അല്ലെ സന്തോഷവും ദുഃഖവും ഒക്കെ ഈ ശരീരത്തിനെ സംബന്ധിക്കുന്നതാ അല്ലെ? അപ്പോ എന്താണ് ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ സുഖങ്ങൾക്കും എന്താണ് ആദ്യം അവസാനമുണ്ട്. അതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും ഒരു പുതിയ വസ്തു ലഭിച്ചു കഴിഞ്ഞാല് നമുക്ക് വളരെ സന്തോഷം തോന്നും അല്ലെ? നമ്മളൊരു കാറൊക്കെ വാങ്ങിച്ച്, പുതിയ കാറ് വാങ്ങിച്ച് നമുക്ക് ആദ്യം കുറെ നല്ല സന്തോഷമായിരിക്കും കുറച്ചല്ലേ. അപ്പൊ നമ്മുടെ എന്താണ് അടുത്തങ്ങനെയുള്ള ഒരാള്, അയൽവക്കത്താനുള്ള ആള് അതിലും കുറച്ചും കൂടി നല്ലൊരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായി? നമുക്ക് ദുഃഖമാവും അല്ലെ? എനിക്ക് അതുപോലത്തെ വാങ്ങിച്ചാൽ മതിയായിരുന്നു, ഞാൻ വാങ്ങിച്ചത് അബദ്ധമായി പോയി, മോശമായി പോയി എന്ന് വയ്ക്കരുത് അല്ലെ? നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാല് ഒക്കെ നമുക്ക് എന്താണ് അത് വാങ്ങിക്കുമ്പോഴും നല്ല സന്തോഷമൊക്കെ ഉണ്ടാവും അല്ലെ? അത് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വീണ് പൊട്ടി കഴിഞ്ഞാല് നമുക്ക് ദുഃഖം ഉണ്ടാവും അല്ലെ? അപ്പൊ അതിനൊക്കെ ഒരു ആദ്യവും അവസാനവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ബുദ്ധിമാന്മാർ ഒരിക്കലും അതില് സന്തോഷം കൊള്ളുന്നില്ല ഈ ഭൗതിക ലോകത്തുള്ള സുഖങ്ങൾക്കൊക്കെ. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നു, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്. ഇവിടെ നമ്മൾ സുഖത്തിനും അന്വേഷിച്ചിട്ട് കാര്യമില്ല. യഥാർത്ഥത്തില് സുഖം എവിടെയേ കിട്ടുക? ആ ഭഗവത് ധാമില് മാത്രമേ കിട്ടുള്ളൂ. യഥാർത്ഥമായിട്ടുള്ള ആനന്ദം കിട്ടുകയുള്ളൂ. ഇവിടെയൊക്കെ അല്പനേരത്തേക്ക് നമുക്ക് സന്തോഷം നൽകും. ഇവിടെ കുറെ ഉദാഹരണങ്ങൾ പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം അല്ലെ? നമ്മള് ലൈറ്റ് ഒക്കെ കാണുമ്പോൾ അതിന്റെ അടുത്തേക്ക് കുറെ പാറ്റകൾ വരും അല്ലെ? ചെറിയ ചെറിയ പാറ്റകൾ വന്നിട്ട് എന്താണ് അതിനെ ആകർഷിച്ചിട്ട് അതിന്റെ ചൂടൊക്കെ ഇട്ടിട്ട് അത് അവിടെ തന്നെ വീണ് നശിക്കുന്നു അല്ലെ? പിന്നെയോ മാനിനെ കുറിച്ച് അറിയാം അല്ലെ? മാനിന്റെ ഏറ്റവും സൗന്ദര്യമുള്ളത് എന്താണ്? അതിന്റെ കൊമ്പാണ് അല്ലെ? അതിന്റെ കൊമ്പാണ് അതിന്റെ ആകർഷണം അല്ലെ? അതിന്റെ അഹങ്കാരം എന്താണ്? എന്റെ കൊമ്പ് അത്രയും സുന്ദരമാണ് എന്നുള്ള ഇതാണ് അല്ലെ? എന്നാൽ ആ കൊമ്പ് തന്നെ പലപ്പോഴും അതിനെ അപകടത്തിൽ പെടുത്തുന്നു. കാരണം വന്യമൃഗങ്ങളൊക്കെ വരുമ്പോൾ കാട്ടിലൂടെ ഓടുമ്പോൾ ആ വള്ളികളിലും മറ്റുമൊക്കെ തടഞ്ഞിട്ട് അതിന് അവിടെ രക്ഷപ്പെടാൻ സാധിക്കാതെ വരുന്നു ആ കൊമ്പുകൾ കൊണ്ട് തന്നെ. നിങ്ങൾക്ക് അറിയാം എന്താണ് താമര അല്ലെ? താമരയില് എന്താണ് ആ വണ്ടുകൾ വന്നിട്ട് അതിന്റെ തേൻ കുടിക്കാൻ വരുന്നു അല്ലെ? എന്നാൽ എന്താ സംഭവിക്കുക? വൈകിട്ടാകുമ്പോൾ ആ താമര അടയുന്നു, താനേ അടയും അല്ലെ? എന്നാലേ സൂര്യൻ അസ്തമിക്കുമ്പോൾ അത് അടയും. അപ്പോൾ അടഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ തേന് കുടിച്ചുകൊണ്ട് തന്നെ അത് അതിന്റെ ഉള്ളിലേക്ക് പെടുന്നു അല്ലെ? അപ്പൊ എല്ലാം എന്താണ് ആ കുറച്ച് സമയത്തേക്കുള്ള കാര്യത്തിനായിട്ട് അത് അപകടത്തിൽ പെടുന്നു. പിന്നെയോ ഇവിടെ കാണാം എന്താ മത്സ്യത്തെ അല്ലെ? മത്സ്യത്തെ എങ്ങനെയാണ് പിടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? ചെറിയൊരു ഇരയെ അതിനെ ചൂണ്ടയിൽ കോർത്തിട്ട് ഇട്ട് കൊടുക്കുക അല്ലെ? അപ്പൊ അതിൽ ആകൃഷ്ടരായിട്ട് ആ മത്സ്യം വന്ന് ആ ചൂണ്ടയിൽ കുത്തുന്നു ആ ചെറിയ ഇരക്ക് വേണ്ടിയിട്ട് അല്ലെ? അപ്പൊ അങ്ങനെ അതും അപകടത്തിലേക്ക് പെടുന്നു. പിന്നെ ആന എന്താണ്? കാട്ടിലുള്ള ആനയെ എന്താണ് ആ ഒരു പിടിയാനയെ അയച്ചിട്ടാണ് അതിനെ കൊണ്ടുവരുക അല്ലെ? അതിൽ ആകൃഷ്ടരായിട്ട് അതിന്റെ പിന്നാലെ വരും അല്ലെ? പിന്നെ കാട്ടിൽ വാരിക്കുഴി കുഴിച്ചിട്ട് അതിൽ വീഴ്ത്തിയിട്ട് അതിനെ പിടിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാറ്റിനും എന്താണ് ആദ്യം നമുക്ക് സന്തോഷമൊക്കെ നൽകുകയാണെങ്കിൽ പിന്നീട് അത് അപകടത്തിലേക്ക് എടുത്തുന്നു. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷ ചിന്നദ്വൈതായതാത്മാന സർവഭൂതാഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവിജാലങ്ങളോടും ക്ഷേമൈശ്വര പ്രവർത്തനങ്ങളെ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. എന്താണ് ആ ദ്വന്ദ്ങ്ങൾ അല്ലെ? എന്താണ് അങ്ങനെയുള്ള ആ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ എന്താണ് അതീതരായിട്ടുള്ളവര്. പിന്നെ മനസ്സെപ്പോഴും ഭഗവാനിൽ തന്നെ സമർപ്പിച്ചിട്ടുള്ളത് അല്ലെ? അങ്ങനെ എല്ലാ ജീവജാലങ്ങളോടും നേരത്തെ പറഞ്ഞല്ലേ
എല്ലാ ജീവികളുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട്, പരമാത്മാവായിട്ട് അല്ലെ. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരാണ്. അവരൊക്കെ ബ്രഹ്മനിർവാണം എന്താണ് ആ പരമപദം ഭഗവത് ധാമിലേക്ക് എത്താനുള്ള യോഗ്യതയുള്ളവരായി തീരുന്നു. കാമക്രോധാവിമുക്താനാം യതീനാം യഥചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ നമ്മൾ പഠിച്ചല്ലേ, കാമം ക്രോധം ഇതൊക്കെ നമ്മുടെ ശത്രുവാണ് അല്ലെ. അപ്പൊ അതിനൊക്കെ എന്താണ് ഇല്ലാതാക്കിയിട്ട് അച്ചടക്കത്തോടെ ആ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരൊക്കെ ആത്മസാക്ഷാത്കാരം നേടിയിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണെന്ന് പറയുന്നു. അവർക്ക് തിരിച്ച് മുക്തി ഭഗവത് ധാമിലേക്ക് തിരിച്ചു പോവാൻ കഴിയുമെന്ന് പറയുന്നു. നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അപ്പോ മത്സ്യത്തെ കുറിച്ച് പറയുന്ന മത്സ്യം എന്താണ്? അതിന്റെ നോട്ടം കൊണ്ടാണ് അതിന്റെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എന്ന് പറയുന്നു. ആമ ആ മുട്ടയിൽ ധ്യാനം കൊണ്ടും എന്താണ് കരയിൽ മുട്ടയിട്ടിട്ട് വെള്ളത്തിൽ കിടന്നിട്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടുന്നില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ ഇവിടെ പറയുന്നല്ലേ, നമ്മളൊക്കെ നമുക്കൊരു ചിന്തയുണ്ടാവും, എന്താണ് നമ്മള് ഭഗവാനിൽ നിന്നും കുറെ വേറിട്ടിട്ടാണ് ദൂരെയാണെന്നല്ലേ. എന്നാൽ ഇവിടെ പറയുന്നു നമ്മള് ഭഗവാനിൽ നിന്നും ദൂരെയാണെങ്കിലും നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതാണ്. ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് അല്ലെ. ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ നമ്മുടെ കൂടെയുണ്ട്. ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും വേറിട്ടിട്ടല്ല അല്ലെ, ഭഗവാന്റെ കൂടെ തന്നെയാണ് നമ്മളുള്ളത്. നമ്മുടെ കൂടെ ഭഗവാനുണ്ട്. നമുക്ക് ആ ഗോലോക ചാർട്ടിൽ കാണാൻ സാധിക്കും. നമ്മൾ ഇവിടെ നിന്ന് ജപിക്കുന്ന ആ ഭഗവാന്റെ തിരുനാമം നേരിട്ട് ആ ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്നു. ഭഗവാന് എന്തെങ്കിലും നിവേദ്യങ്ങൾ സമർപ്പിക്കാനൊക്കെ പറഞ്ഞാലേ അത് ഭഗവാൻ സ്വീകരിക്കുന്നു. നമ്മള് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ സ്വീകരിക്കുന്നു അല്ലെ. ഭഗവാൻ നമ്മുടെ അടുത്ത് വരും, നമ്മുടെ പൂജാമുറിയിൽ വരും. നമ്മള് ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നു, പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്തസ്തദൈവ ഹൃദയേഷു വിലോകേന്തി യം ശ്യാമ സുന്ദരമജിന്ത ഗുണസ്വരൂപം ഗോവിന്ദമാതി പുരുഷൻ തമഹം വചാമി. ആ പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. നമ്മൾ ഭക്തിയുടെ ആ പ്രേമഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നു. ആ എല്ലാവരുടെ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വസിക്കുന്നു എന്ന് പറയുന്നു. നമ്മൾ പഠിച്ചല്ലേ, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. 4 കൈകളുള്ള രൂപമാണ് പരമാത്മാവ് രൂപം അല്ലെ. എന്നാല് ഭക്തന്മാരുടെ ഉള്ളിൽ എങ്ങനെയാണ്? ആ കൃഷ്ണ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ വസിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നു. ഇത് അവസാനത്തെ ഒരു ശ്ലോകമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഭോക്താരാം യത്ന തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം നത്വാമാം ശാന്തി മൃച്ഛതി. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ഈ ശ്ലോകം ചൊല്ലാം. ഇത് പ്രഭുപാദർ പറയുന്നു, ഇത് ലോകത്തിന്റെ തന്നെ ശാന്തി മന്ത്രമാണെന്ന് പറയുന്നു. ഇത് എന്താണ് നമ്മളെ എല്ലാവരും പകർത്തുകയാണെങ്കിൽ, ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ലോകത്ത് എപ്പോഴും ശാന്തിയും സമാധാനവും ഉണ്ടാവും എന്ന് പറയുന്നു. രാജ്യങ്ങൾ തമ്മിൽ അടിക്കില്ല, കുടുംബത്തില് എന്താണ് ആ സ്വത്തിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അടിയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ലോകത്തില് ശാന്തി ഉണ്ടാവും എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം. എല്ലാവരും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഭോക്താരം ശാന്തി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ.
ഇവിടെ പറയുന്നു ഭോക്താരാം യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മറിച്ചത്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോ ഭഗവാനിവിടെ പറയുന്നു എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവ് ആരാണ്? ഭഗവാനാണ് അല്ലെ. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ അല്ലെ. അപ്പൊ നമ്മുടെയൊക്കെ യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷിയും അല്ലെ ആരാണ്? ഭഗവാൻ അല്ലെ. അഭ്യുതകാംക്ഷി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലത് വരുവാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നത് അല്ലെ, അതാരാണ്? ഭഗവാനാണ് അല്ലെ. നമുക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാവും അല്ലെ. അപ്പൊ അവരൊക്കെ എപ്പോഴും നമ്മളോട് ഉണ്ടാവോ? നമ്മളോട് അതേ അടുപ്പം ഉണ്ടാവോ? ഇല്ല അല്ലെ. പലപ്പോഴും ഉണ്ടാവും. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എന്തിനൊക്കെയാണ് തെറ്റുക? അവരൊക്കെ ചിലപ്പോൾ അവരോട് നമുക്ക് അസൂയ തോന്നും, അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് അസൂയ തോന്നും അല്ലെ. അവരെക്കാളും കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ എന്തെങ്കിലും നമ്മൾ അവരെക്കാളും കൂടുതൽ എന്താണ് അവരെ വാങ്ങിയതിനേക്കാളും വലിയ മൊബൈൽ വാങ്ങിച്ചാൽ, അവർ വാങ്ങിയതിനേക്കാളും വലിയ കാറ് വാങ്ങിച്ചാൽ, അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് നമ്മളോട് അസൂയ ഉണ്ടാവും അല്ലെ. അല്ലെങ്കിൽ എന്താണ് അവരതുപോലത്തെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരോട് അസൂയ ഉണ്ടാവും. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബന്ധങ്ങളൊക്കെ കൂടുതലും എന്താണ് പലപ്പോഴും എന്താണ് അസൂയയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ യഥാർത്ഥ സുഹൃത്തുക്കളായിട്ടുള്ളത് ആരാണ്? സുഹൃത്തായിട്ടുള്ളത് ഭഗവാൻ പറയുന്നു ഇവിടെ ഞാനാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നു. അഭ്യുതകാംക്ഷി, നമുക്ക് നല്ലത് മാത്രം വരുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ എല്ലാവരുടെയും അല്ലെ, എല്ലാവരുടെയും സുഹൃത്താണ്. ദേവന്മാരുടെ സർവ്വലോകങ്ങളുടെയും ഒക്കെ അധിപൻ ആരാണ്? ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ആ ഗോലോക ചാർട്ടിൽ കാണും എല്ലാ എന്താണ് ദേവീലോകം, മഹേശലോകം, അങ്ങനെ വൈകുണ്ഠം, അങ്ങനെയൊക്കെ ഉണ്ട്. ആ ലോകങ്ങൾക്കൊക്കെ ഉപരിയായിട്ട് ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. അപ്പൊ നമ്മള് നേരത്തെ പഠിച്ച പോലെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കൃഷ്ണാബോധ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, എല്ലാറ്റിന്റെയും ആസ്വാദകൻ ഭഗവാനാണ്. ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷി. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എന്താണ് ലോകത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവും എന്ന് പറയുന്നത്. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞാലേ ആ നൃഗരാജാവ് അദ്ദേഹത്തിൻ്റെതാണ് എല്ലാം എന്ന് വിചാരിച്ചല്ലേ. അല്ല, എല്ലാറ്റിന്റെയും പരമാധികാരി ഭഗവാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ രാജ്യങ്ങൾ തമ്മിലോ എന്താണ് ആ കുടുംബങ്ങൾ തമ്മിലോ ഒന്നും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അല്ലെ. നമുക്കറിയാം രാജ്യങ്ങൾ തമ്മിൽ ഇപ്പൊ യുദ്ധങ്ങൾ നടക്കുന്നല്ലേ. എന്താണ് അവരുടെ രാജ്യം കൂടി നമ്മുടേതാക്കണം അങ്ങനെയുള്ള ചിന്ത അല്ലെ. അവരുടെ സമ്പത്ത് അതൊക്കെ നമ്മുടെ രാജ്യത്താക്കണം അല്ലെ. പണ്ട് കാലത്തും ഒക്കെ രാജാക്കന്മാരും ഒക്കെ ചെയ്തിരുന്നല്ലേ. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം നമ്മുടെ ആ കുടുംബങ്ങളിൽ തന്നെ എന്താണ് ആ സ്വത്തിനൊക്കെ വേണ്ടിയിട്ട് അവരെ തർക്കങ്ങളാവുന്നു, കോടതിയിൽ പോകുന്ന അല്ലെ. അങ്ങനെ ധാരാളം കാണാൻ സാധിക്കും അല്ലെ. നമ്മള് ഒരുമിച്ചുണ്ടായ ആൾക്കാർ തന്നെ എന്താണ് പാർട്ടീഷനൊക്കെ ആവുമ്പോൾ പ്രശ്നങ്ങളാവുന്നു, കേസാവുന്നു അല്ലെ. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാത്തതാണ്. എന്താണ് ആ സ്വത്ത്, ആ സ്ഥലം നമ്മൾ ജനിക്കുന്നതിന് മുന്നേ അവിടെ ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഉള്ളപ്പോഴും ഉണ്ട്. ഇനി നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാലും ആ സ്ഥലം, സ്വത്ത് അവിടെ തന്നെ കാണും അല്ലെ. അത് നമ്മുടെ മക്കൾക്കോ അല്ലെ മറ്റാരുടെ കയ്യിലോ അങ്ങനെ ഉണ്ടാവും അല്ലെ. അത് അവിടെ തന്നെ ഉണ്ട്, അത് എവിടെയും പോകുന്നില്ല അല്ലെ. നമ്മളെ അന്ന് ഈ ശരീരം വിട്ടുപോകുന്നു. നമ്മള് ഈ ശരീരം എടുക്കുന്നതിന് മുന്നേ ഇത് ഇവിടെ തന്നെ ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മള് കൂടെ നമ്മൾ ഉള്ളപ്പോഴും ഉണ്ട്, നമ്മൾ ഇവിടുന്ന് പോയാലും ആ സ്വത്ത് ഇവിടെ ഉണ്ട് അല്ലെ. അപ്പൊ അതാരതാണ്? യഥാർത്ഥത്തിൽ അത് ഭഗവാന്റേതാണ് അല്ലെ. നമ്മളതാണെങ്കിൽ നമ്മൾ വരുമ്പോ കൊണ്ടുവരണം അല്ലെ, നമ്മൾ പോകുമ്പോ കൊണ്ടുപോകും വേണം അല്ലെ. അപ്പൊ അത് ഇവിടെ തന്നെ ഉണ്ട്. നമ്മളൊരു റെന്റിന് നിൽക്കുന്നില്ല, ഒരു വാടകക്കാരനെ പോലെയാണ് നമ്മൾ ഇവിടെ അല്ലെ. തൽക്കാലം നമ്മൾ അനുഭവിക്കുന്നു, പിന്നീട് അത് വിട്ട് നമ്മൾ പോകുന്നു അല്ലെ. എന്നാല് അതൊരിക്കലും നമ്മളതാണെന്നുള്ള ആ വിചാരം ഉണ്ടാവുക, അതൊക്കെ ഭഗവാന്റേതാണ്. അങ്ങനെ എല്ലാം ഭഗവാന്റേതായി കണക്കൂട്ടി കഴിഞ്ഞാല് നമ്മുടെ ഉള്ളില് എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അസൂയ, അഹങ്കാരം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ശാന്തി മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം ആരുടേതാണ്? ഭഗവാന്റേതാണ്. എല്ലാറ്റിന്റെയും പരമാധികാരി ഭഗവാനാണ്, എല്ലാറ്റിന്റെയും ആസ്വാദകൻ ഭഗവാനാണ്. അപ്പോ യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാരാണ്? ഭഗവാനാണ്.
അപ്പോ ഭഗവാനെ എല്ലാം സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. വൃന്ദാവനത്തില് ഭഗവാന്റെ കൂട്ടുകാരി അവരൊക്കെ വീടുകളിൽ നിന്ന് കാലിയെ മേയ്ക്കാൻ പോകുമ്പോൾ എന്താണ് ആ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുപോകും, ഭക്ഷണപ്പൊതികളൊക്കെ കൊണ്ടുപോയിട്ട് ഇത് മരങ്ങളിലൊക്കെ കെട്ടിയിട്ട് അവരെല്ലാവരും ആ സമയമാകുമ്പോൾ എടുത്തിട്ട് കഴിക്കും. അങ്ങനെ എല്ലാവരും ചുറ്റിലിരുന്നിട്ട് ഒക്കെ ഭഗവാൻ എടുത്തു കൊടുക്കും. ഓരോരാളുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ ഭഗവാന് കൊടുക്കും. അവര് എന്താണ് ഭഗവാനും എന്താണ് അവർക്ക് വാരിക്കൊടുക്കും. അങ്ങനെ അവരൊക്കെ അത് പങ്കിട്ട് കഴിക്കുകയുണ്ടായി. അപ്പൊ അത് കണ്ടിട്ട് ബ്രഹ്മാവ് പോലും അത്ഭുതപ്പെടുകയുണ്ടായി. ഈ ബാലൻ, ഈ കുട്ടി ആരാണ്? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് ഭഗവാന്റെ ചുറ്റിലും ഇരുന്നിട്ട് എല്ലാം ഭഗവാന് കൊടുക്കും. എല്ലാവരുടെ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന ആ ഭക്ഷണപ്പൊതികളൊക്കെ തുറന്നിട്ട് അതൊക്കെ അതിൽ നിന്നൊക്കെ ഒരു പങ്ക് ഭഗവാന് കൊടുക്കും, കൃഷ്ണന് കൊടുക്കും. ഒരേ കൂട്ടുകാരാണ് അവരൊക്കെ. എന്നിട്ട് ചുറ്റിലും ഇരുന്നിട്ട് ഭഗവാന് കൊടുക്കും. അപ്പൊ ഇത് കാണുകയുണ്ടായി വൃന്ദാവനത്തില്. ഇങ്ങനെ ഈ കുട്ടിയുടെ ചുറ്റിലും ഇരുന്നിട്ട് എല്ലാവരും എന്താണ് കൊണ്ടുവന്നിട്ടുള്ള ആ പ്രസാദമൊക്കെ പങ്കിട്ട് കഴിക്കുന്നു. ഭഗവാൻ അവരുടെ വായിൽ വെച്ചെടുക്കുന്നു, അവരുടെ വായിൽ നിന്ന് എടുത്ത് കഴിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഈ കുട്ടി ആരാണ് യഥാർത്ഥത്തിൽ എന്ന് ബ്രഹ്മാവിന് സംശയമുണ്ടായി. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിലുണ്ട് ബ്രഹ്മ വിമോഹന ലീല എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് പോലും ആ എന്താണ് അതിൽ പെട്ടുപോയി. എന്താണ് ആ ഭഗവാനെ പരീക്ഷിക്കുകയുണ്ടായി, സംശയമുണ്ടായി. ഭഗവാൻ ഈ കുട്ടി ആരാണ്? ഈ കുട്ടിയാണോ യഥാർത്ഥത്തിൽ ആ ഗോലോക വൃന്ദാവനത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് ബ്രഹ്മാവിന് പോലും സംശയമുണ്ടാവുകയുണ്ടായി. അങ്ങനെ ബ്രഹ്മാവ് ഇത് പരീക്ഷിച്ചിട്ട് തന്നെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പരീക്ഷിക്കുകയുണ്ടായി. ആ ബ്രഹ്മാവ് എന്താണ് ചെയ്തത്? അവിടെ വന്നിട്ട് ആ ഗോപന്മാരൊക്കെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ പശുക്കളെയൊക്കെ അവിടെ മേയാൻ വിട്ടിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവ് വന്നിട്ട് ആ അവിടെയുള്ള ലക്ഷക്കണക്കിന് പശുക്കളെ അതിനൊക്കെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോവുകയുണ്ടായി. അവിടെ എന്നിട്ട് അവിടെ ഒരു ഗുഹയില് അടച്ചു വെച്ചു ബ്രഹ്മാവ്. പിന്നെയോ അങ്ങനെ ഇവരൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഇവിടത്തു നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ആ പശുക്കളെ അന്വേഷിച്ച് പോവാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഇവിടെ ഇരുന്നിട്ട് കഴിച്ചോളൂ, ഞാൻ അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അവിടുന്ന് പോവുകയുണ്ടായി. ആ ഭഗവാൻ അവിടുന്ന് പോയ സമയം നോക്കിയിട്ട് ബ്രഹ്മാവ് എന്ത് ചെയ്തു? ഈ ഗോപന്മാരെയെല്ലാം ഭഗവാന്റെ കൂട്ടുകാരെയൊക്കെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോവുകയുണ്ടായി. അവരൊക്കെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയിട്ട് ഒരു ഗുഹയിൽ ഒളിപ്പിക്കുകയുണ്ടായി. പശുക്കളെയും കൊണ്ടുപോയി ഗോപന്മാരെയും എല്ലാം കൊണ്ടുപോയി. കൃഷ്ണൻ നോക്കുമ്പോൾ ആരുമില്ല. ഒന്നിച്ചുണ്ടായിരുന്ന ആ ഗോപന്മാരെയൊന്നും കാണുന്നില്ല, പശുവിനും കാണുന്നില്ല. അപ്പോൾ ഭഗവാന് മനസ്സിലായി ഇത് ബ്രഹ്മാവിന്റെ ലീലയാണ്, ബ്രഹ്മാവാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുകയുണ്ടായി. അങ്ങനെ എന്താണ് ആ ബ്രഹ്മാവ് ഒരു നിമിഷത്തേക്ക് അവിടുന്ന് കടത്തിക്കൊണ്ടുപോയപ്പോൾ ഇവിടെ ഒരു വർഷം കഴിഞ്ഞിരുന്നു. ആ ഒരു വർഷം കഴിഞ്ഞിരുന്നു. അപ്പോഴെന്താണ് വീട്ടിൽ രാവിലെ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ട് കുട്ടികളെയും പശുക്കളെയും ഒന്നും കാണാതിരുന്നു കഴിഞ്ഞാല് അവരെ വീട്ടുകാര് ഭയപ്പെടും അല്ലെ. അപ്പൊ എന്താണ് കൃഷ്ണൻ എന്ത് ചെയ്തു? കൃഷ്ണൻ തന്നെ സ്വയം വിസ്തരിച്ചു. അത്ര ലക്ഷക്കണക്കിന് പശുക്കളായി മാറുകയുണ്ടായി. ഭഗവാൻ തന്നെ ആ ഗോപന്മാരായിട്ട് മാറുകയുണ്ടായി. എല്ലാം ഭഗവാൻ തന്നെ വിസ്തരിക്കുകയുണ്ടായി. സ്വയം ഭഗവാൻ തന്നെ അനേകം ആ നാലുകൈകളുടെ രൂപത്തോടെ വന്നിട്ട് എല്ലാം എന്താണ് ആ പശുക്കളായിട്ടും ആ ഗോപന്മാരായിട്ടും ഒക്കെ മാറുകയുണ്ടായി. അങ്ങനെ അവരുടെ വീടുകളിലേക്കൊക്കെ പോവുകയുണ്ടായി. എന്നാൽ അവരെ വീട്ടിലെത്തിയപ്പോൾ അവർക്ക് അവിടെയുള്ള അമ്മമാർക്കൊക്കെ എല്ലാ ദിവസത്തേക്കാളും ആ കുട്ടികളോടൊക്കെ നല്ലോണം സ്നേഹം തോന്നുകയുണ്ടായി. ആ പശുക്കളോടൊക്കെ സ്നേഹം തോന്നുകയുണ്ടായി. എന്താണ് അത്? സ്വയം ഭഗവാൻ തന്നെയാണ് വിസ്തരിച്ചിട്ട് മാറിയിട്ടുള്ളത് പശുക്കളായിട്ടും കുട്ടികളായിട്ടും. അപ്പോ അവർക്ക് ആ ഭഗവാനോട് കൂടുതൽ കൂടുതൽ സ്നേഹം തോന്നുകയില്ല. അത് ഭഗവാനാണ്. അവർക്ക് മനസ്സിലായില്ല. എന്നാലേ അവിടെ ബലരാമൻ ഉണ്ടായിരുന്നു. ബലരാമന് മനസ്സിലായി. എന്താണ് സാധാരണ വലിയ എന്താണ് അമ്മ പശുവിന്റെ പാലൊക്കെ എന്താണ് ചെറിയ കുട്ടികളാണ് കുടിക്കുക അല്ലെ. എന്നാൽ ഇത് വലിയ പശുക്കളൊക്കെ പോയിട്ട് ആ അമ്മയുടെ പാല് കുടിക്കുന്നു. അപ്പോഴും ബലരാമന് തോന്നി ഇതിലെന്തോ ഇതുണ്ട്. അപ്പൊ ബലരാമൻ ചോദിക്കുകയുണ്ടായി, ബലരാമനോട് പറയുകയുണ്ടായി, അവരെയൊക്കെ ബ്രഹ്മാവ് കടത്തിക്കൊണ്ടുപോയി. എന്നാൽ ഇതൊക്കെ ഞാൻ തന്നെ മാറിയിട്ടുള്ളതാണെന്ന് ബലരാമനോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി കൃഷ്ണൻ. മറ്റാരും അറിഞ്ഞിരുന്നില്ല. അവർക്കൊക്കെ സ്നേഹം കൂടുതലായിരുന്നു അങ്ങനെയുള്ള ആ സമയത്ത്. അപ്പൊ അങ്ങനെ ബ്രഹ്മാവ് വന്ന് നോക്കുകയുണ്ടായി. അപ്പോ ഇവിടെ ഒരു വർഷം കഴിഞ്ഞിരുന്നു. അപ്പൊ ബ്രഹ്മാവ് വന്ന് നോക്കിയപ്പോൾ എല്ലാം പഴയപടി തന്നെ. എന്താണ് ആ ഗോപന്മാരൊക്കെ കൃഷ്ണന്റെ കൂടെ ഇരുന്നിട്ട് പ്രസാദം കഴിക്കുന്നു. ആ ബ്രഹ്മാവ് കടത്തിക്കൊണ്ടുപോയ ആ സമയത്തുള്ള അതേപോലെ തന്നെ അവരൊക്കെ അവിടെ ഇരുന്ന് പ്രസാദം കഴിക്കുന്നു. ആ ബ്രഹ്മാവ് കടത്തിക്കൊണ്ടുപോയ പശുക്കളൊക്കെ അതേപോലെ അവിടെ മേഞ്ഞു നടക്കുന്നു. ബ്രഹ്മാവിന് അത്ഭുതമായി. ഇതിനൊക്കെ ഞാൻ അടച്ചു വെച്ചിട്ടാണുള്ളത്, അതെങ്ങനെ വന്നു? പിന്നെ ഇവിടെ എങ്ങനെ എത്തി എന്ന് ബ്രഹ്മാവ് നോക്കുകയുണ്ടായി. അപ്പോഴേ ആ ബ്രഹ്മാവിന് കാട്ടിക്കൊടുക്കുകയുണ്ടായി ഭഗവാൻ.
ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു. യഥാർത്ഥ രൂപം ആ ഗോപന്മാരുടെയും പശുക്കളുടെയൊക്കെ യഥാർത്ഥ രൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ഭഗവാന്റെ ആ രൂപം, 4 കൈകളുള്ള രൂപത്തില് അവരെയൊക്കെ കാണാൻ സാധിച്ചു ആ ബ്രഹ്മാവിന്. അപ്പൊ ബ്രഹ്മാവിന് മനസ്സിലായി, ഞാൻ പരീക്ഷണം നടത്തിയത് ഒരു സാധാരണ വ്യക്തിയുടെ അടുത്തല്ല, സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്നെയാണ് ഇതെന്ന് ആ ബ്രഹ്മാവിനെ ബോധ്യമായി. അങ്ങനെ ബ്രഹ്മാവ് ഭഗവാന്റെ അടുത്ത് മാപ്പപേക്ഷിക്കുകയുണ്ടായി. എന്താണ്, ഒരു ചെറിയ കുട്ടിയോട് അമ്മ എന്ന പോലെ എല്ലാം ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുകയുണ്ടായി ഭഗവാന്റെ അടുത്ത്. അതിനെക്കുറിച്ചൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോ ആ ബ്രഹ്മാവ് അങ്ങനെ തന്റെ തെറ്റ് അത് പൊറുക്കണം എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് മാപ്പപേക്ഷിക്കുകയുണ്ടായി. അപ്പൊ ബ്രഹ്മാവിന് 4 തലയുണ്ട്. ആണ് ആ ആദ്യത്തെ ജീവാത്മാവ് അല്ലെ, ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടി. ആ ബ്രഹ്മാവ് പോലും ഈ ഭഗവാനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കില്ല. അങ്ങനെ ബ്രഹ്മാവ് ഭഗവാനോട് പറയുന്നു, എല്ലാവരും പറയും കൃഷ്ണനെ അറിയാമെന്നൊക്കെ, ഞാൻ പറയുന്നു എനിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല, ഒന്നും അറിയില്ല എന്ന് ഞാൻ പറയുന്നു. അതേപോലെ തന്നെ ബ്രഹ്മാവിനും ചെറിയ എന്താണ് അഹങ്കാരം ഉണ്ടായപ്പോഴൊരിക്കലും ഭഗവാൻ ആ അഹങ്കാരം തീർത്തു കൊടുക്കുകയുണ്ടായി. ബ്രഹ്മാവ് ഒരിക്കലും ഭഗവാനെ കാണുവാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ദ്വാരപാലകന്മാർ അവിടെ തടഞ്ഞു നിർത്തുകയുണ്ടായി. ബ്രഹ്മാവിനോട് ചോദിച്ചു, ഏത് ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. ഈ ബ്രഹ്മാവിന് ഉത്തരമുണ്ടായിരുന്നില്ല. ബ്രഹ്മാവ് വിചാരിച്ചു, എന്താണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ 4 തലയുള്ള ബ്രഹ്മാവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. അപ്പോഴേ അങ്ങനെ പോയിട്ട് പറയുകയുണ്ടായി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഭഗവാനെ കണ്ടപ്പോൾ ബ്രഹ്മാവ് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിനക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ഓരോരോ ബ്രഹ്മാണ്ടങ്ങൾ, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടല്ലേ, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട നായക എന്ന് പറയും അല്ലെ ഭഗവാനാ. എന്താണ് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അതിലൊക്കെ ബ്രഹ്മാവുമുണ്ട്. അപ്പൊ അങ്ങനെ ഓരോരോ ബ്രഹ്മാണ്ടങ്ങളിലുള്ള ബ്രഹ്മാവിനെയൊക്കെ ഭഗവാൻ വിളിച്ചു വരുത്തുകയുണ്ടായി. ഓരോ 4 തലയുള്ളത്, 8 തലയുള്ള, 16 തലയുള്ള, അങ്ങനെ 100 തലയുള്ള ബ്രഹ്മാവ്, അങ്ങനെ ധാരാളം ബ്രഹ്മാവിനെ കാണാൻ സാധിച്ചു. അപ്പോഴാ ബ്രഹ്മാവ് അത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടു. ബ്രഹ്മാവ് അവിടെ താണു വീണിട്ട് ഭഗവാനോട് പറഞ്ഞു, വലിയ വലിയ ആനകൾക്കിടയിൽപ്പെട്ട ഒരു ചെറിയൊരു ഉറുമ്പിനെ പോലെയാണ് ഞാനിപ്പോൾ, ഒരു ചെറിയ കൊതുകിനെ പോലെയാണ് ഞാനിപ്പോൾ എന്ന് പറയുകയുണ്ടായി. വലിയ ആനകളുടെയൊക്കെ കൂട്ടത്തിനിടയ്ക്കപ്പെട്ട ഒരു ചെറിയ കൊതുകിനെ പോലെ മാത്രമേ ഞാനുള്ളൂ. എന്റെ അവസ്ഥ അതാണ്, എന്റെ ആ സ്ഥിതി അതാണ് എന്ന് ബ്രഹ്മാവ് പറയുകയുണ്ടായി അല്ലെ. അപ്പോ ആ ബ്രഹ്മാവ് അങ്ങനെ പറയുന്നു. അപ്പൊ നമ്മളൊക്കെ എവിടെയാണുള്ളത് അല്ലെ. അപ്പൊ നമുക്കൊക്കെ ഭഗവാനെ കുറിച്ച് അറിയാമെന്നൊക്കെ പറഞ്ഞു. എന്നാല് ബ്രഹ്മാവ് പറയുന്നു എനിക്കറിയില്ല എന്ന്. ഭഗവാനെ കുറിച്ച് അറിയാൻ എന്താണ്, എത്രയും അറിഞ്ഞാലും അത് മതിയാവില്ല അല്ലെ. ഭഗവാന്റെ വിഭൂതികളൊക്കെ നമ്മൾ ഇനി പഠിക്കും. അതിൽ ഭഗവാൻ പറയുന്നു, ഈ കാണുന്നതൊക്കെ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണെന്ന് ഭഗവാൻ പറയുന്നു. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എല്ലാം നമ്മൾ എന്താണ് പഠിച്ചിട്ടുള്ളത്, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം അല്ലെ. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എന്ത് ദാനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലോ, എന്ത് നമ്മൾ ഭക്ഷിക്കുന്നുണ്ടെങ്കിലോ ഒക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനാണ് പറയുന്നത്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും യഥാർത്ഥ ഭോക്താവ്. അപ്പൊ അങ്ങനെ ബ്രഹ്മാവ് പറയുകയുണ്ടായി, എനിക്ക് ഇത്രയും വലിയ പൊസിഷൻ ഉണ്ടായിരുന്നു, ഇത്രയും വലിയ പദവി ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് അഹങ്കാരം ഉണ്ടായത്. അതുകൊണ്ട് ഇനി എനിക്ക് അടുത്തതായിട്ട് ഇനി ഇങ്ങനെയുള്ള ഒരു പദവിയും എനിക്ക് വേണ്ട എന്ന് പറയുകയുണ്ടായി. ഞാൻ ഇനി എത്രയും ഒരു താഴ്ന്ന ഒരു കുടുംബത്തിൽ ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ ഭഗവാനോട് പറയുകയുണ്ടായി. അത് പ്രകാരം ഒരു താഴ്ന്ന കുലത്തിലാണ് പിന്നീട് ആ കലിയുഗത്തിൽ അവതരിക്കുകയുണ്ടായത്. അങ്ങനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കും. ആ ഹരിദാസ് ഠാക്കൂർ അദ്ദേഹം സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയാണ്. ബ്രഹ്മാവ് കലിയുഗത്തിൽ ഒരു ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് അവതരിക്കുകയുണ്ടായി. അങ്ങനെ ആ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി. നാമാചാര്യ ശ്രീല ഹരിദാസ് ഠാക്കൂർ എന്ന് പറയും നാമ ആചാര്യൻ. 3 ലക്ഷം തവണ നാമം ജപിക്കുന്നുണ്ട്, നാമ ആചാര്യൻ എന്ന് പറയുകയുണ്ടായി. അതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ചിട്ട്, ഹരിദാസ് ഠാക്കൂറിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പറയാനുണ്ട്. അപ്പോ ഭൗതിക ലോകത്തിൽ നമുക്ക് എന്ത് തന്നെ സംഭവിച്ചാലും 2 കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് ഭഗവാന്റെ ഇച്ഛ, അല്ലെങ്കിലോ നമ്മുടെ കർമ്മഫലം. അപ്പോ നമുക്കിവിടെ കാണാം, ഒരു ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഒരാള്, ഭൗതികവാദി,
അദ്ദേഹത്തിന് എന്താണ് വീടിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എന്താണ് എന്തെങ്കിലും എന്തെങ്കിലും വന്നിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ പറയാ, അത് അദ്ദേഹം അതിനെ ഓർത്തോർത്ത് സങ്കടപ്പെടുക അല്ലെ. നല്ലൊരു ഡിവോട്ടിക്കാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഡിവോട്ടി പറയും ഇത് ഭഗവാന്റെ നിശ്ചയമാണ്, അല്ലെങ്കിൽ എന്റെ കർമ്മഫലമാണ്. രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊക്കെ. എന്താണ്? ഒന്നിക്കൽ അത് നമ്മുടെ കർമ്മഫലമാണ്, അല്ലെങ്കിലോ ഇത് ഭഗവാന്റെ നിശ്ചയമാണ്. രണ്ടായാലും നമ്മൾ അത് പോസിറ്റീവായിട്ട് എടുക്കുക അല്ലെ. ഇത്രയുമാണ് ഇന്നത്തെ ഇതിലുള്ളത്. വളരെ പ്രധാനപ്പെട്ട കാര്യം ആ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. എല്ലാറ്റിന്റെയും വക്താവ് ഭഗവാനാണ് എന്നുള്ളത്. നമുക്ക് ആ ഗോലോക ചാർട്ടില് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഭഗവാന്റെ ഇതെന്ന്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.